വൈതരണി തടവോളം സാവിത്രി യമനോട് വാഗ്വാദത്തിലൊരുങ്ങി സാവിത്രി വാങ്ങി പതിയുടെ പ്രാണം മൃഗയുടെ സാവിത്രി സാധുഗുരത്തിനു തിലകം ചാർത്തിയ സാവിത്രി ജീവിതം ച മോക്ഷം ച ഹേ മഹിഷാരൂഢ അഹം സാവിത്രി വന്ദേ ത്വാം യമധർമ്മ ദേഹി മാം പ്രാണനാഥസ്യ പ്രാണൻ മഹാ വാങ്ങിയ സാധ്യവൾ കാലത്തെയും വെന്ന് കാന്തനെ തിരികെ വാങ്ങിയ സാധ്യവൾ സാവിത്രി കാലത്തെയും വെന്ന് കാന്തനെ തിരികെ വാങ്ങിയ സാധ്യവൾ സാവിത്രി ശനശ്വപതിക്കും പത്നി മാളവികയ്ക്കും കൊടുമനപത്യദുഃഖം സാവിത്രി ദേവിതൻ കൃപയാലൊടുവിൽ സവിത്രമൊന്നുണ്ടായി സാവിത്രി മഹാലക്ഷ്മിയെന്ന് മാലൂകരെല്ലാം വിളിച്ചു ചൊല്ലി മാനവ സ്ത്രീയോ ദേവതയോ അവളെ വേൽക്കാനാരും മുതിർന്നതില്ല മന്ത്രി പ്രവരരെയും കൂട്ടി ദേശാടനത്തിനയച്ചു നൃപൻ അനുരൂപനാമൊരു വരനെ തേടുന്ന ദൗത്യവുമായി പുറപ്പെട്ടു സാവിത്രി വിനാദരെ താമര പൊയ്കയിൽ സഖി മാറുത്തു നീരാടുന്ന നേരം മണ്ണിലുദിച്ച നിലാ ചന്ദ്രനെ പോൽ കണ്ടു സാവിത്രി സത്യവന്തം കണ്ടു സാവിത്രി സത്യവന്തം Thank you.
പ്രകീർത്തിച്ച് നാരദൻ ദാരുണമൊരു സത്യം ഒഴിഞ്ഞു. സംവത്സരം ഒന്നടങ്ങും മുമ്പ് തീരും ഹതനായിടും സത്യവാ സത്യവാ. വർഷമും നല്ലൊരു മാത്രയാണെങ്കിലും സത്യവാനൊപ്പമേ ജീവിച്ചിടൂ. ഇല്ലെനിക്കന്യനം ജീവേശ്വരൻ എന്ന് ദൃഢനിശ്ചയം ചെയ്തു സാവിത്രി. ജയനെ ഭജിച്ചു പതിയുടെ മൃതി ദോഷം തീർക്കാൻ നിശ്ചയിച്ചു. വിധി നിർണയിച്ചൊരാ ദുർദിനമേത്തി വനത്തിലേക്കൊപ്പം അവൾ യാത്രയായി. ഇനി വയ്യ എന്നു തടഞ്ഞു ദേവൻ. നൂറു പേരൗരസ്യ പുത്രരെ നൽകുകന്നവനോട് കൈനീട്ടി നിന്നാളവൾ. ഇവളൊരു സതി, ഹേ ദേവ പതിന്വിന, ഇവളമ്മയാകുന്നതെങ്ങനെ? ഒരു ചോദ്യത്തിനാൽ ഉത്തരം മുട്ടിച്ചു ചോദിച്ചവരമേകി ധർമ്മരാജൻ. സാക്ഷിണി ധർമ്മപത്തിയെ കാലനു കൈനീട്ടം നൽകുന്നു സത്യവാങ്മാ. തീർത്താൽ തീരാത്തൊരാത്തിയ പെണ്ണിനെ കാളസർപ്പങ്ങളായി കൊത്തുന്നു. ലോകത്തവള്ളൊരു പത്രവാർത്തയായി ഒടുങ്ങുന്നു. പതിശുശ്രൂഷയാൽ പടി കടന്നെത്തുന്ന മരണത്തെയും ദൂരെ നിർത്തുന്ന സാവിത്രിമാർ സത്യം കൈവിട്ട സത്യവാന്മാരെ അനശ്വരയല്ലോ സാവിത്രി. തിരികെ വാങ്ങിയ സാധ്യതകൾ സാധ്യത്രീ.